ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഇതിൻ്റെ അനിയത്തിയാണ് എന്തിനി കഴിഞ്ഞ ഷോളിലേനി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഓളും എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. ഇതാണ് ഞങ്ങളുടെ റൂമിൽ. നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും കണ്ടോളൂ. അപ്പം എല്ലാവരും റൂം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ഇത് കാണാൻ പോകാം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം പേപ്പർ കൊണ്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കണേ. അപ്പം ഇതിനായിട്ട് നമ്മൾ പശ കണ്ടില്ലേ, പശ ഫെവിക്കോള് ഫെവിഗമ്മ പശയാണ് കണ്ടില്ലേ. പിന്നെ ആവശ്യമുള്ളത് ഒരു പേജ് കീറാനാണ്. അപ്പോൾ നമുക്ക് വരയില്ലാത്ത പേജ് ആകുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. അപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ സുഖമാണ് വരക്കാനൊക്കെ. കാരണം അതിലാകുമ്പം വര ഉണ്ടാവില്ല. അപ്പം നമ്മളിവിടെ വരയുള്ള പേജ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പേജ് അത് കത്രിക കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഈ പേപ്പേഴ്സ് മാത്രമല്ല, കത്രിക, പശ. അപ്പം അതിന് നമുക്ക് കളറും വേണം. അത് പേപ്പറിന് കളർ കൊടുക്കാനാണ്, പൂവാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. എടുത്തിട്ടുണ്ട്, ഇനി കളർ ചെയ്യാൻ പോകണേ. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കളറ് ചുവപ്പാണ് ഏറ്റവും നല്ലത്, ചുവപ്പ് മഞ്ഞ. അപ്പം നമുക്ക് ചുവപ്പ് തൽക്കാലത്തിന് കൊടുക്കാം കേട്ടോ. അപ്പം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളടിച്ച താങ്ക മാട്ടെ 4 കൊല്ലം കളിക്ക മാട്ടെ മെസ്സിയുടെ കിക്ക് ബ്രസീൽ താങ്ക മാട്ടെ 4 കെട്ട് കക്ക മോനു റോബിഞ്ഞോയും നാട് വിട്ട് വന്ന കണ്ട വെർജായി പോലോടിടുമേ മീശ വന്ന കുട്ടികളെ നാശ വെച്ചു കപ്പിനായി ആശ പോയി നിരാശ വരും കക്ക മോനെ ഉള്ളടിച്ച താങ്ക മാട്ടെ 4 കൊല്ലം കളിക്ക മാട്ടെ മെസ്സിയുടെ കിക്ക് ബ്രസീൽ താങ്ക മാട്ടെ സ്റ്റാർ സൂപ്പർ സ്റ്റാർ മെസ്സിയാണ് സൂപ്പർ സ്റ്റാർ. അപ്പം നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ചുവപ്പ് നിറം, പച്ച നിറം രണ്ടിനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കണേക്ക് പോകാം. എല്ലാവരും ചുവപ്പ് ഇതെടുക്കുക, ചുവപ്പ് പേപ്പർ എടുക്കുക. ഇതുപോലെ ത്രികോണത്തിൽ എല്ലാവരും മടക്കുക കേട്ടോ. എല്ലാവരും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അപ്പപ്പെടുന്ന ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക കേട്ടോ. ഒരു ഇതൾ നമ്മൾ വെട്ടിയെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ വെട്ടുക. ഒന്നുകൂടി പോലെ ഒരു വര പോലെ വെട്ടേണ്ടത്. ഇത് നമ്മള് വട്ടം വരെ നമ്മൾ ഇങ്ങനെ ഇത് നമ്മള് കണ്ടില്ലേ, നമ്മൾ ഈ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോ ആദ്യം നമ്മള് പശ, അപ്പം ഓള് ചെയ്യുന്നതായിരിക്കും ഒന്ന് ചെയ്തു. പശ എടുക്കുക, പകുതിരി ഇത്തിരി പശ വെക്കണം. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. എങ്ങനെയെന്ന് വെച്ചാല് ഈ ഭാഗം ഇങ്ങനെ വെക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ തേക്കുന്നത്. പശ നമുക്ക് ഈ വരമ്മ കൂടെ ഇങ്ങനെ തേക്കുന്ന ഒട്ടിച്ച ഭാഗം വരെ വേണം, ഒട്ടിച്ചുന്ന ഭാഗം വരെ വേണം. അപ്പം നമ്മൾ ഒട്ടിക്കാണ് എല്ലായിടത്തും എല്ലാം പശയൊക്കെ തേച്ച്. പശ എല്ലായിടത്തും തേക്കണം, എന്നാലേ ഒട്ടിപ്പിടിക്കാൻ. നമുക്ക് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മളെ പൂവ് നല്ല പൂവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളൊരു ഗ്രീൻ കളറില് പേപ്പർ ഇങ്ങനെ ആക്കി വെച്ചിരുന്നല്ലോ, അത് നമ്മളെ തണ്ടാണ്. തണ്ട് നമുക്ക് കാണാൻ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിതുപോലെ നേരത്തെ മടക്കിയതുപോലെ തന്നെ മടക്കുക. അത് നമ്മളവിടെ അവിടെയല്ല ഒന്ന് ബാക്കിയുള്ള പച്ച ഭാഗം ഒന്ന് മുറിച്ചു കൊടുക്കുക. നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക്
എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മളിത് കോല് പോലെ ഒന്ന് അപ്പുറം ഭാഗം തിരിച്ച് കളർ നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ കോല് പോലെ നമുക്കിങ്ങനെ ഉരുണ്ട് എടുക്കാം. ഇതാ നമ്മുടെ കണ്ടില്ല, ഇങ്ങനെ ഇത് നമുക്കൊന്ന് ഉരുട്ടെടുക്കാം. ഈ കോല ഏകദേശം മതിയാവും. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് മതിയെങ്കിൽ ബാക്കിയുള്ള ആ സൈഡിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നമ്മളിവിടെ വെട്ടിക്കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫേവി ഗം എടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് പശ തേച്ചെടുക്കാം. ബാക്കിയുള്ള ഭാഗത്ത് പശ ഒന്ന് മതിയാക്കും. പക്ഷെ കൂടുതലായി നമുക്ക് ചെറിയ ഒരു പ്രശ്നമുണ്ടാവും. അത് നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോലിൻ്റെ ഒരു അറ്റം നമുക്ക് ഓട്ടന്ന് അതിൻ്റെ ഒരു അറ്റത്ത് ഇവിടെ ഒരു ഓട്ടമുണ്ട്. ഈ ഓട്ട നമുക്കൊന്ന് അടച്ചെടുക്കാം. അതിനു വേണ്ടി ഇപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഒരു ഓട്ട എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗമ്മ് തേക്കുകയാണ്. ഗമ്മ് നല്ലോണം ഒട്ടിച്ചതിന് ശേഷം ഇവിടെ ഈ സ്ഥലം ഒന്ന് നമുക്ക് അടച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പൂവ് എടുത്തിട്ട് പൂവ് നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കുക. നമ്മുടെ പൂവ് വെക്കുന്നതിന് ശേഷം പശ നമുക്കൊന്ന് നല്ലോണം അവിടെ പശ വെച്ചോളൂ കേട്ടോ. നല്ല പശ വേണ്ടി വരും. നമ്മള് ഗ്രീൻ എടുത്തൊരു ചെറുതുണ്ട്. ആ പീസ് ഇലന്റെ ഒരു രൂപത്തിൽ വെട്ടിയെടുക്കണം. എലിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മടക്കിയത് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്യുക ഡിസൈന് വേണ്ടി. ഇതുപോലത്തെ 2 ഇല നമുക്ക് വെട്ടണം. അവിടെ നമ്മൾ സൈഡിൽ ഇങ്ങനെ കൊടുക്കണം. അപ്പൊ നമ്മളിത് നല്ലോണം ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിക്കാൻ പോവാണ്. പൂവ് ചെറുതായിട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോ ഈ ഇല ഒന്ന് ഒട്ടിക്കുകയാണ്. 2 ഗമ്മ് വെച്ചിട്ടുണ്ട്. പശ കൂടുതൽ തേക്കേണ്ടത് ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ അടുത്തതിലൊട്ടിക്കുകയാണ്. ഇതുപോലെ ഗമ്മ് നമ്മൾ തേച്ചെടുക്കുക. അപ്പം നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിക്കാനാണ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. സാറായിട്ടുണ്ട്. നമുക്ക് പൂവ് നമുക്കൊന്ന് ഫോട്ടോ കാണാം. പൂവിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ അത്. അപ്പം പിന്നെ നമ്മളെ സിസ്റ്റർ ഓള് പിടിച്ചിരിക്കണതുകൊണ്ട് അതും കൂടി കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.